ഹലോ, അപ്പം ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു റെമഡീസ്, ഹോം റെമഡീസ് പറഞ്ഞിരിക്കുകയാണ്. എപ്പോഴും എല്ലാവർക്കും ചുമയാണ്, കഫമാണ്, അത് പോകുന്നില്ല എന്ന് പറയും. അപ്പോൾ അതിനൊരു ബെസ്റ്റ് റെമഡിയാണ് ഞാൻ കൊണ്ടുവരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ്, കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും കാണത്തില്ല കേട്ടോ. പേരയ്ക്ക ഇതിനകത്ത് ചേർത്തേക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? കുരുമുളകാണ്. പേരയ്ക്കയും കുരുമുളകും നമ്മുടെ കഫത്തിനും വിട്ടുമാറാത്ത ചുമയ്ക്കും ബെസ്റ്റ് റെമഡീസാണ്. ഇതുപോലെ കഴിച്ചാൽ മതി. എൻ്റെ ഒരു കസിൻ വന്നിട്ടുണ്ടായിരുന്നു, അവനിങ്ങനെ ഭയങ്കര വിട്ടുമാറാത്ത ചുമ. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്താണ്. ഇത്രയേ ഉള്ളൂ, ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.